സമയം അർദ്ധരാത്രിയോടടുക്കുന്നു. പതിവ് പോലെ ഇന്നും അത്തായത്തിന്റെ വീട്ടിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ഒരു 11 വയസ്സുകാരൻ പയ്യൻ ഒട്ടിയ വയറുമായി തന്റെ സഹോദരങ്ങൾക്കൊപ്പം തെരുവ് ലക്ഷ്യമാക്കി നടന്നു നീങ്ങുകയാണ്. കഠിനമായ വിശപ്പ് ഒരു യാചകരെ പോലെ അവരെ പല കടകളിലും കയറി ഇറക്കുന്നുണ്ട്. പലരും തങ്ങളെ അവഗണിക്കുന്നു, പഴി പറയുന്നു. എന്നാലും അമിതമായ വിശപ്പ് അവരെ മുന്നോട്ടേക്ക് തന്നെ നയിച്ചു. അവസാനം അവർ ചെന്നെത്തിയത് മക്ഡൊണാൾഡ്സ് എന്ന് പറയുന്ന വമ്പൻ ബർഗർ കമ്പനിക്ക് മുമ്പിലേക്കായിരുന്നു. മെല്ലെ പുറകിലേക്ക് ചെന്ന് പിൻവാതിൽ മുട്ടി വല്ല ബർഗറും ബാക്കിയുണ്ടോ എന്ന് തിരക്കുന്നു. അന്ന് വിശന്നവശനായ കുട്ടിയുടെ മുഖത്തെ വിശപ്പിന്റെ തീക്ഷ്ണത കണ്ടിട്ടാവണം എഡ്ന എന്ന് പറയുന്ന സ്ത്രീ ബാക്കിയുണ്ടായിരുന്ന ബർഗറിൽ ഏതാനും അവന് നൽകിയത്. വർഷങ്ങൾ ഒരുപാട് പിന്നിടുന്നു. കാലം അതിന്റെ കുത്തൊഴുക്കിൽ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അന്ന് വിശപ്പകറ്റാൻ ഒരു ബർഗർ യാചിച്ചു വന്ന കുട്ടി ഇന്ന് ആ രാജ്യം കണ്ടതിൽ തന്നെ വെച്ച് ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. എന്നാൽ താൻ വന്ന വഴി ഒരിക്കലും മറക്കാൻ അദ്ദേഹം തയ്യാറുമായിരുന്നില്ല. അന്ന് തങ്ങളുടെ വിശപ്പകറ്റാൻ ഭക്ഷണം വെച്ച് നീട്ടിയ സ്ത്രീയെ അദ്ദേഹം പിന്നീട് കണ്ടുപിടിക്കുകയും ആ രാജ്യത്തെ ഏറ്റവും വലിയ റെസ്റ്റോറന്റുകളിൽ ഒന്ന് അവർക്ക് സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, കഠിന പരിശ്രമങ്ങൾ കൊണ്ട് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസത്തെ കുറിച്ച് തന്നെയാണ്.